രാമോർമ്മ രാവണപുത്രി. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരകാങ്കണം. യുദ്ധം കഴിഞ്ഞു കബന്ധങ്ങൾ ഉന്മാദ നൃത്തം ചവിട്ടിക്കുഴച്ചൂരണാങ്കണം. രക്തമൊഴുകി തളം കെട്ടി നിന്ന മൺമെത്തയിൽ കാൽ തെറ്റി വീണു നിഴലുകൾ. ധൂമില സംഗ്രാമരംഗങ്ങളിൽ വിഷധൂളികൾ വീശും ശരപഞ്ചയങ്ങളിൽ. തെന്നൽ മരണം മണം പിടിക്കും പോലെ തെന്നി നടന്നു പടക്കുടീരങ്ങളിൽ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. ആ യുദ്ധഭൂവിൽ നിലം പതിച്ചു രാമസായകമേറ്റു തളർന്ന ലങ്കേശ്വരൻ. കൃഷ്ണമണികൾ മറിയും മിഴികളിൽ ഉഷ്ണം പുകയും മനസ്സിൻ കയങ്ങളിൽ. മൃത്യു പതുക്കെ പതുക്കെ ജീവാണുക്കൾ കൊത്തി വിഴുങ്ങും ശിരോമണ്ഡലങ്ങളിൽ. അപ്പോഴും രാവണന് ഉള്ളിൽ ഒരന്തിമ സ്വപ്നമായി നിന്നു മനോജ്ഞയാം മൈഥിലി. ഓർമ്മകൾക്കുള്ളിൽ മൺചിലമ്പും കെട്ടി ഓടി നടക്കും പിന്നെയും മൈഥിലി. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. പണ്ടു വനാന്ത വസന്ത നികുഞ്ചങ്ങൾ കണ്ടു നടന്ന മദാലസ യൗവനം. അന്നാദ്യമെത്തിപ്പിടിച്ചു കസക്കിയ മന്ദാര പുഷ്പത്തെ ഓർത്തുപോയി രാവണൻ. വേദവതിയെ മലർശരസായകം വേദനിപ്പിക്കാത്ത പൂജാമലരിനെ അമ്മാക്രമിച്ചു. തളച്ചിടാനാവാതെ തൻ അഭിലാഷം മദഗജം മാതിരി. അന്നവളുഗ്രപ്രതികാരവന്യായി തൻ മുന്നിൽ നിന്ന് ജ്വലിച്ചടങ്ങിയിടവേ അഗ്നിയെ സാക്ഷി നിർത്തി മുഴങ്ങിയോരാശാപമോർത്തു നടുങ്ങി ദശാനനൻ. രക്തഫണങ്ങൾ വിതർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ അക്രുദ്ധശാപോക്തികൾ. രക്തഫണങ്ങൾ വിതർത്തുലഞ്ഞാടുന്നു മൃത്യുവിൻ തേരിൽ അക്രുദ്ധശാപോക്തികൾ. എന്നിലെ കന്യകാത്വത്തെ നശിപ്പിച്ച നരാധമാ, നീ മരിക്കും, നിനക്കെന്നിൽ ജനിക്കും പെൺകിടാവിനാൽ. അന്നേ മനസ്സിൻ ചിറകിന് കൊണ്ടതാണമ്പുകൾ പോൽ മുനയുള്ള വാക്കുകൾ. അന്നേ മനസ്സിൻ ചിറകിന് കൊണ്ടതാണമ്പുകൾ പോൽ ആ മുനയുള്ള വാക്കുകൾ. മാറിൽ തുളഞ്ഞു തുളഞ്ഞു കേറും രഘുവീരന്റെ ബാണം വലിച്ചെടുത്തിടവേ കണ്ണു നിറഞ്ഞു പോയി രാവണന്. ആ കാട്ടുപെണ്ണിൽ പിറന്ന മകളാണ് മൈഥിലി. പെറ്റുവീണപ്പോഴേ തൻ മണിക്കുഞ്ഞിനെ പെട്ടിയിലാക്കി ഒഴുക്കി ജലധിയിൽ. തൻ്റെ മനസ്സിൻ തിരകളിൽ പൊനങ്ങിയും തങ്ങിയും ആ പൈതൽ
എങ്ങോ മറഞ്ഞുപോയി. പ്രാണഭയവും പിതൃത്വവും ജീവിത വീണ വലിച്ചു പൊട്ടിച്ച നാൾ, എന്തൊരന്തർദാഹം, എന്താത്മവേദന, എന്തായിരുന്നു മനസ്സിലാ സംഭവം. നാദരൂപാത്മകൻ പിന്നീടൊരിക്കൽ ആ മാരതൻ പുത്രിയെ പറ്റി പറഞ്ഞ നാൾ, തന്നുള്ളിലൊന്നാമതുണ്ടായ മോഹമാണ്. ഒന്നു മകളെ ഒരു നോക്കു കാണുവാൻ, കണ്ടൊന്നു മാപ്പു ചോദിക്കുവാൻ, ആ മണിച്ചുണ്ടിലൊരച്ഛൻ്റെ മുത്തം കൊടുക്കുവാൻ. ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, ചന്ദ്രിക ചന്ദനം കൊണ്ടുവന്നിടിലും, പൊന്നശോകങ്ങൾ വിരിഞ്ഞു വന്നിടിലും, ഇങ്കു ചോദിച്ചു മണിത്തൊട്ടിലിൽ കിടന്നിന്ദ്രജിത്തായിരം വട്ടം ചിരിക്കിലും. ശ്ലഷ്ണശിലാമണിഹർമ്മ്യത്തിൽ മാദക സ്വപ്നമായ ഹംസത്തൂലികാശയ്യയിൽ മല്ലീശ്വരന്റെ പുതിയ പൂവമ്പുമായി മണ്ടോദരി വന്നടുങ്ങിക്കിടക്കിലും. കണ്ണൊന്നടച്ചാൽ കരളിനകത്ത് ഒരു പൊന്നിൻ ചിലമ്പും കിലുക്കും കുമാരിക. ഓമനത്തിങ്കൾ കിടാവു പോൽ തന്നുള്ളിലോടി നടന്നു ചിരിക്കും കുമാരിക. ഓമനേ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമേ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകന്റെ പുത്രിയായി രാമന്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ടച്ഛനി പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ, നിന്ന ശോകത്തണൽ വിരിപ്പിൽ കൊണ്ടു ചെന്നു നിർത്തി കരയിച്ച നാൾ മുതൽ, എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ, എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ. എന്തപവാദങ്ങൾ, എന്തെന്തു നാശങ്ങൾ, എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ. യുദ്ധത്തിൽ ഇന്നലെ പോരും വഴിക്ക് അച്ഛൻ പുത്രിയെ കണ്ടനാണന്ത്യ സന്ദർശനം. എല്ലാം പറഞ്ഞു മകളുടെ കാലു പിടിച്ചെല്ലാം പറഞ്ഞു മടങ്ങിത്തിരിക്കവേ, തന്നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. തന്നെഞ്ചിൽ വീണ കുമാരി തൻ മായാത്ത കണ്ണീരിനുള്ളിൽ പിതൃത്വം തളിർത്തുപോയി. വേദന ജീവനിൽ മൃത്യുവിൻ വാൾ വീണ വേദന കൊണ്ടു പുളഞ്ഞുപോയി രാവണൻ. ചുറ്റും ചിറകടിച്ചാക്കുകയാൺ ഇന്ദ്രജിത്തിൻ ശവം തിന്ന കാലൻ കഴുകുകൾ. ലങ്കശിരസ്സുയർത്തി ലോകാന്തര ഭംഗി നുകരും ത്രികൂട ശൈലങ്ങളിൽ, പ്രേതപറമ്പിൽ കരിന്തിരി കത്തിച്ച മാതിരി നിന്നതിഷു സശുക്രതാരകം. ദാശരഥി തൻ പടപ്പാളയങ്ങളിൽ വീശിയടിച്ചു ജയോന്മാദ ശംഖുലി. മന്ത്രപടഹ ധ്വനി മുഴങ്ങി മന്ത്രമണ്ഡപം തന്നിലെഴുന്നള്ളി രാഘവൻ. മാരുതി ചോദിച്ചു മൈഥിലിയെ കൊണ്ടുപോരുവാൻ, വൈകി വിട തരൂ പോട്ടെ ഞാൻ. സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ.
സീതയെ ശുദ്ധീകരിക്കുവാൻ കാട്ടുതീയൂതി പിടിപ്പിച്ചു വാനരസേനകൾ.